നമസ്കാരം. കമ്മ്യൂണിസ്റ്റുകാർക്ക് ആത്മാഭിമാനം മാത്രമല്ല ദുരഭിമാനം പോലുമുണ്ടായി. അവർ ആത്മാഭിമാനം നഷ്ടപ്പെടുത്തി ഒന്നും ചെയ്യില്ല. എത്ര നഷ്ടമുണ്ടായാലും അവർ ആത്മാഭിമാനം ഉയർത്തിപ്പിടിക്കും. പക്ഷേ പിണറായിസ്റ്റുകൾ അങ്ങനെയല്ല. അവർക്ക് ആത്മാഭിമാനവുമില്ല ദുരഭിമാനവുമില്ല. ഉളുപ്പ് എന്ന് പറയുന്നത് ലവലേശമില്ല. അക്കൂട്ടത്തിൽ പെടും മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി കെ കെ രാഗേഷും അദ്ദേഹത്തിൻ്റെ പ്രിയ പത്നി പ്രിയ വർഗീസും. അല്പമെങ്കിലും ഉളുപ്പ് ആത്മാഭിമാനം ബാക്കിയുണ്ടായിരുന്നെങ്കിൽ പണ്ടേ ഈ വിവാദത്തിൽ നിന്നും തലയൂരുമായിരുന്നു. വൃത്തികേട് മാത്രമാണ് കാണിച്ചു കൂട്ടിയത്. കഴിവുള്ളവരെ മൂലക്കിരുത്തി ഈ പിണറായിസ്റ്റ് പാരമ്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അനർഹമായ പദവിയിൽ ഇടിച്ചു കയറി. എന്നിട്ട് നാട്ടുകാർ കയ്യോടെ പിടികൂടിയപ്പോൾ ആത്മാഭിമാനമുണ്ടായിരുന്നെങ്കിൽ ഇട്ടേച്ചു പോയേനെ. ഇല്ല എന്നതുകൊണ്ട് കടിച്ചു തൂങ്ങിക്കിടന്നു. കോടതിയിൽ പോയി, നാട്ടുകാരെ തെറിവിളിച്ചു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ഒടുവിൽ ഗവർണർ അതങ്ങ് മരവിപ്പിച്ചു. അപ്പോൾ തൻ്റെ പ്രിയ ഭർത്താവ് ജോലി ചെയ്യുന്ന സർക്കാരിൻ്റെ തലവനായ ഗവർണറെ തെറിവിളിച്ചു. എന്നിട്ടോ ഒരു ഉളുപ്പുമില്ലാതെ ഒരു മര്യാദയുമില്ലാതെ ത്വാത്വികാവലോകനം നടത്തി അങ്ങ് ന്യായീകരിക്കാൻ ശ്രമിച്ചു. അതായത് ഞാൻ അറിവിൻ്റെ ഭണ്ഡാരപ്പെട്ടിയാണ്, സകലമാന വിജ്ഞാനവും എൻ്റെ സിരകളിലൂടെയാണ് ഒഴുകുന്നത്. സത്യസന്ധത കാരണം, ലാളിത്യം കാരണം ഞാൻ ഇതെല്ലാം ഒന്നും ആ സി വിയിൽ പറഞ്ഞില്ല. ആ മണ്ടൻ, ആ ചങ്ങനാശ്ശേരി എസ് പി കോളേജിലെ മലയാളം വിഭാഗത്തിൻ്റെ അധ്യക്ഷൻ, അത് തന്നെ അയോഗ്യതയല്ലേ? മലയാളം വിഭാഗത്തിൻ്റെ അധ്യക്ഷ പദവിയിലിരിക്കുക, അതും ചങ്ങനാശ്ശേരി എസ് ബി കോളേജ് പോലെ നൂറ്റാണ്ടിലേറെ പാരമ്പര്യമുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ മലയാളം വകുപ്പിൻ്റെ തലവനായിരിക്കുക എന്ന് പറയുന്നത് ഈ കാലത്ത് നടക്കണല്ലേ? കേരളവർമ്മ കോളേജിൽ തിരികെ കയറുന്നു, കുറച്ചു കാലം ജോലി ചെയ്യുന്നു. ആ യോഗ്യതയ്ക്ക് മുമ്പിൽ എസ് ബി കോളേജിലെ മലയാള വിഭാഗം മേധാവിയുടെ യോഗ്യത എന്താണ്? അതുകൊണ്ട് ഒരു താത്വികമായ വിലയിരുത്തലും അവലോകനവും നടത്തി. പരിഹസിച്ച് കണ്ടം വഴി ഓടിച്ചു. സഖാക്കളോട് പറഞ്ഞു, ഞാൻ ജയിച്ചു. അതെ, ആ മറ്റേ പുള്ളി ജോസഫ് സ്കറിയ ഓടി എന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടാൻ എല്ലാവരും കൂടി സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ തള്ളിമറിച്ചു. അപ്പോഴൊക്കെ ഓരോരോ തിരിച്ചടികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആ തിരിച്ചടികൾ ഉണ്ടായപ്പോഴൊക്കെ വേണമെങ്കിൽ എനിക്ക് അർഹതയുണ്ട്, യോഗ്യതയുണ്ട്, പക്ഷേ എനിക്കിത് വേണ്ട, ഈ പണിക്ക് ഞാനില്ല എന്ന് പറയും എന്ന് കരുതിപ്പോയി. പക്ഷെ പറഞ്ഞില്ല. കാരണം എന്താണെന്നറിയാമോ? ഒരു യോഗ്യതയും ഇല്ലാതെ സി പി എമ്മുകാരൻ്റെ ഭാര്യ ആയതുകൊണ്ട് മാത്രം ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള ഒരു മാനേജ്മെൻറ്റ് കോളേജിൽ ജോലിക്ക് തിരികെ കയറുന്നു. എങ്ങനെയാണ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതെന്ന് തമ്പുരാൻ അറിയാം. പരീക്ഷ എഴുതിയിട്ടാണോ അതോ ആരെങ്കിലും മാർക്ക് ദാനം ചെയ്തതാണോ എന്നും നമുക്കറിയില്ല. എന്തായാലും അവിടെ അധ്യാപികയായി കയറുന്നു. അവിടെ അധ്യാപികയായിരുന്നപ്പോൾ ഒരു കുഴപ്പം. യു ജി സി പുതിയ നിയമം കൊണ്ടുവന്നു, ഡോക്ടറേറ്റ് വേണം. പി എച്ച് ഡി ഇല്ലെങ്കിൽ ഈ ജോലി മുമ്പോട്ട് പോകാൻ സാധ്യമല്ല. അപ്പോൾ എന്ത് ചെയ്യും? ഡോക്ടറേറ്റ് ഇല്ലാത്തവർക്ക് ഡോക്ടറേറ്റ് എടുക്കാൻ അവകാശമുണ്ട്. അവർക്ക് അവധി കൊടുക്കാം. ഈ അവധി സമയത്ത് ഇവർക്ക് ഡോക്ടറേറ്റ് എടുക്കാം എന്ന് മാത്രമല്ല, പ്രൊമോഷൻ വരുമ്പോൾ ഈ അവധി അവധിയായി പരിഗണിക്കില്ല, സീനിയോറിറ്റിയിൽ ഉൾപ്പെടുത്തും. അങ്ങനെ ഡോക്ടറേറ്റ് എടുക്കാൻ പോയി. എങ്ങോട്ട് പോയി? കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ. കാരണം എന്താ? കണ്ണൂർ യൂണിവേഴ്സിറ്റി നമ്മുടെ സ്വന്തം യൂണിവേഴ്സിറ്റിയാണ്. ഡോക്ടറേറ്റൊക്കെ വേണമെങ്കിൽ വീട്ടിൽ കൊണ്ടുതരും. ഉറപ്പായും 3 വർഷം കൊണ്ട് ഗവേഷണം പൂർത്തിയാക്കാൻ അതേ വഴിയുള്ളൂ. അല്ലാതെ ഒരാൾ ഗവേഷണത്തിന് പോയാൽ 6-7 വർഷം എടുത്തെന്ന് വരാം. ഇതാവുമ്പോൾ നമ്മുടെ സ്വന്തം സർക്കാർ, നമ്മുടെ സ്വന്തം യൂണിവേഴ്സിറ്റി. അങ്ങനെ 3 വർഷം ഗവേഷണം പൂർത്തിയാക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നോ? ഇല്ല, കണ്ണൂരിൽ നമ്മുടെ സ്വന്തം നാട്ടിൽ ഒരു ജോലി തരപ്പെടുത്തുന്നു. അല്ലാതെ തൃശ്ശൂരൊക്കെ വന്ന് പോയി വരിക എന്ന് പറഞ്ഞ് മെനക്കേടാ. പ്രത്യേകിച്ച് ഭർത്താവ് ആ സമയത്ത് എം പി ആണ്. കണ്ണൂരിൽ നിന്ന് പോയി വരിക, കണ്ണൂർ വിമാനമൊക്കെ ഉണ്ട്. ഡൽഹി കണ്ണൂർ ട്രിപ്പ് അടിച്ചുകൊണ്ടിരിക്കുന്ന സമയം, അപ്പോൾ പിന്നെ എന്തിനാണ് തൃശ്ശൂർ വരെ പോകുന്നത്? അതുകൊണ്ട് അവിടെ സ്റ്റുഡൻസ് ഡയറക്ടറായി നിയമിക്കപ്പെടുന്നു 2 വർഷത്തേക്ക്. അത് കഴിഞ്ഞ് കേരളവർമ്മയിൽ പോയി 20 ദിവസം ജോലി ചെയ്തു. അപ്പോഴേക്കും ഇതാ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് ഡെപ്യൂട്ടേഷൻ നിയമിക്കുന്നു. അങ്ങനെ നിയമിതരായ സ്ഥലത്ത് പോലും പോകാതെ തട്ടിമുട്ടി 8 വർഷം പൂർത്തിയാക്കി. ഈ 8 വർഷം വെച്ചിട്ട് നേരെ അപേക്ഷിച്ചത് അസോസിയേറ്റ് പ്രൊഫസർ തസ്തികയ്ക്ക്. ഓർക്കണം, ഒരു അധ്യാപിക ജോലിയിൽ കയറുന്നത് അസിസ്റ്റന്റ് പ്രൊഫസറായ. യൂണിവേഴ്സിറ്റിയിൽ നേരിട്ട് കയറണമെങ്കിൽ വലിയ കഴിവ് വേണം, പക്ഷേ ഇപ്പോഴതൊന്നും വേണ്ട, കാരണം സഖാവിൻ്റെ ഭാര്യയാണല്ലോ. പക്ഷേ മറ്റെവിടെങ്കിലും അധ്യാപന പരിചയമുണ്ടെങ്കിൽ, 8 വർഷത്തെ അധ്യാപന പരിചയമുണ്ടെങ്കിൽ നേരെ അസോസിയേറ്റ് പ്രൊഫസറായി നിയമിക്കാം. കക്ഷിക്ക് ആകെപ്പാട് 20 ദിവസത്തെ യോഗ്യതയേ ഉള്ളൂ. എന്താണെന്ന് അറിയാം? യോഗ്യത 2014 ഹൈക്കോടതിയുടെ ഒരു വിധിയുണ്ട്. ഒരാളെ ജോലിക്കെടുക്കാൻ ഒരു അടിസ്ഥാന യോഗ്യത നിശ്ചയിച്ചിട്ടുണ്ട് എന്ന് കരുതുക. ആ അടിസ്ഥാന യോഗ്യത എന്നാണോ ലഭിച്ചത്, അതിനുശേഷമുള്ള തൊഴിൽ പരിചയം മാത്രമേ പരിഗണിക്കാവൂ. വളരെ കൃത്യമായി 2014 ഹൈക്കോടതി വിധിച്ചു. ആ യോഗ്യത ഇല്ലാത്തതിൻ്റെ പേരിൽ ഒരാളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു.
എന്താണ് ഈ തൊഴിലിന്റെ അടിസ്ഥാന യോഗ്യത? പി എച്ച് ഡി, 8 വർഷം പരിചയം. പി എച്ച് ഡി എന്നാണ് കിട്ടിയത്? 2021. 2021 പ്രിയ വർഗീസ് പി എച്ച് ഡി എടുത്ത ശേഷം എത്ര കാലം ജോലി ചെയ്തു? 20 ദിവസം. എന്താ കാര്യം? പി എച്ച് ഡി എടുത്ത ശേഷം കേരളവർമ്മ കോളേജിൽ പോയി 20 ദിവസം ജോലി ചെയ്തിട്ട് ഡെപ്യൂട്ടേഷനിൽ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പോയി. അത് പരിഗണിക്കാൻ സാധ്യമല്ല. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിലേത് അധ്യാപന തസ്തികയല്ല, അധ്യാപനവുമായി ഒരു ബന്ധവുമില്ല. അത് പരിഗണിക്കാൻ സാധ്യമല്ല. അപ്പോൾ പരിഗണിക്കാൻ കഴിയുന്നത് വെറും 20 ദിവസം. എന്നിട്ടാണ് ഈ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഡെപ്യൂട്ടേഷൻ പരിചയവും കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ സ്റ്റുഡൻസ് ഡയറക്ടർ പദവിയും 3 വർഷത്തെ ഗവേഷണ പീരീഡും തൻ്റെ 8 വർഷത്തെ പരിചയത്തിന് അങ്ങോട്ട് ചേർക്കുക. ആലോചിച്ച് നോക്കിയേ, ഉളുപ്പുണ്ടോന്ന്? ആകെപ്പാടെ 3 വർഷമേ പഠിപ്പിച്ചിട്ടുള്ളൂ. അതായത് 2012 ജോലിക്ക് കയറി ഗവേഷണത്തിന് പോകുന്നത് വരെയുള്ള 3 വർഷവും 13 മാസം, ഏതാണ്ട് 4 വർഷമേ പഠിപ്പിച്ചിട്ടുള്ളൂ. അത് യോഗ്യതയായി കൂട്ടില്ല. യോഗ്യതയായി കൂട്ടുന്നത് പി എച്ച് ഡിക്ക് ശേഷമുള്ള 20 ദിവസമാണ്. പക്ഷേ സഖാവിൻ്റെ ഭാര്യയാണ്, കെ കെ രാഗേഷിൻ്റെ ഭാര്യയാണ്, പിണറായി സത്യത്തിൻ്റെ കുടപിടിക്കുന്നവരിൽ ഒരാളാണ്. അപ്പോൾ അവർക്ക് ജോലി കൊടുത്തില്ലെങ്കിൽ എന്ത് ചെയ്യും? ഇതാ ഇപ്പോൾ അത് ആറ്റിലേക്ക് വലിച്ചെറിഞ്ഞിരിക്കുന്നു. ഗവർണർ അറിയിപ്പിച്ചപ്പോൾ അത് സംഖ്യയായതുകൊണ്ടാണ്. എന്നാൽ യു ജി സി കൃത്യമായി കോടതിയിൽ വന്ന് പറഞ്ഞിരിക്കുന്നു, ഗവേഷണ കാലയളവ് യോഗ്യതയായി കൂട്ടില്ല, അധ്യാപന പരിചയമായി കൂട്ടില്ല. അപ്പോൾ പറഞ്ഞ് പണ്ടേതോ ഹൈക്കോടതി വിധിയുണ്ടെന്ന്. ഹൈക്കോടതി എന്താ വിധിച്ചത്? ഒരാൾ പ്രൊമോഷന് വേണ്ടി പരിഗണിക്കുമ്പോൾ ഗവേഷണ പീരീഡും പരിഗണിക്കാം. അതായത് 2012 പ്രിയ വർഗീസിന് ജോലി കിട്ടിയത്, അന്നു മുതലുള്ള സർവീസ് പരിഗണിക്കാം അവിടെ പ്രൊമോഷൻ കിട്ടണമെങ്കിൽ. അല്ലാതെ പുതിയ ഒരു തസ്തികയ്ക്ക് ജോലിക്ക് കിട്ടണമെങ്കിൽ ഇതൊന്നും ബാധകമല്ല. 8 വർഷത്തെ പരിചയം വേണം, പി എച്ച് ഡി വേണം, പി എച്ച് ഡിക്ക് ശേഷമായിരിക്കണം 8 വർഷത്തെ പരിചയം. എന്ന് വച്ചാൽ ഇനി ഒരു 7 വർഷം കൂടി കഴിഞ്ഞാൽ മാത്രമേ യോഗ്യത ലഭിക്കൂവെന്നർത്ഥം. ഇത്രയേറെ നാണക്കേടുണ്ടായിട്ട് ഇപ്പോഴും ഇങ്ങനെ കടിച്ചു തൂങ്ങിക്കിടക്കുന്നത് കഷ്ടമാണ് പ്രിയ വർഗീസെ. അത് താങ്കൾക്ക് മാത്രമല്ല, താങ്കളുടെ ഭർത്താവിനും താങ്കളുടെ മുഖ്യമന്ത്രിക്കും ഒക്കെ നാണക്കേടാണ്. ഈ പണി തെറിക്കുമെന്ന് ഉറപ്പാണ്. യു ജി സി ആണ് യോഗ്യത നിശ്ചയിക്കേണ്ടത്, യൂണിവേഴ്സിറ്റി അല്ല. യൂണിവേഴ്സിറ്റികൾ യു ജി സിയുടെ മാനദണ്ഡങ്ങൾക്ക് ബാധകമായി മാത്രം പ്രവർത്തിക്കേണ്ടതാണ്. ഗവർണർ മരവിപ്പിച്ചു എന്ന തീരുമാനത്തിനെതിരെ നടപടിയെടുക്കാൻ പ്രയാസമാണ്. 1, 2, യു ജി സി പറയുന്നു ഗവേഷണ പീരീഡ് പരിഗണിക്കാൻ പാടില്ല, തീരുന്നില്ല. ഈ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഡെപ്യൂട്ടേഷൻ, സ്റ്റുഡൻറ് സർവീസ് ഡെപ്യൂട്ടേഷൻ, ഇതൊക്കെ എങ്ങനെ കണക്കിലെടുക്കും? ഈ 20 ദിവസം മാത്രമേ നിങ്ങൾ സർവീസിൽ ഉണ്ടായിരുന്നുള്ളൂ, യാതൊരു യോഗ്യതയും ഇല്ല എന്ന് പറഞ്ഞ് ഹൈക്കോടതി പിരിച്ചുവിട്ടാൽ എന്തൊരു നാണക്കേടായിരിക്കും. അത് ഉറപ്പാണ്. ഈ ജോലി നിങ്ങൾക്ക് ലഭിക്കില്ല, ഈ ജോലിക്ക് നിങ്ങൾക്ക് അർഹതയില്ല. നാറി നശിക്കാറായില്ല. ഇനിയെങ്കിലും ആത്മാഭിമാനം അല്പം ബാക്കിയുണ്ടെങ്കിൽ ഞാനില്ലേ, എനിക്ക് പണി വേണ്ടേ എന്ന് പറഞ്ഞ് പിൻവലിച്ചുകൊണ്ട് ഓടി രക്ഷപ്പെട്ടു. കോടതിയോട് ചെന്ന് പറയുക, ഞാൻ ഈ ജോലിയിൽ നിന്ന് മാറുന്നു, എന്റെ പേരിലുള്ള കേസ് പിൻവലിക്കൂ, എനിക്ക് വേണ്ടേ എന്ന് പറഞ്ഞാൽ അല്പം അന്തസ് ബാക്കി കാണും. അല്ലെങ്കിൽ കോടതി വിധി പ്രഖ്യാപിക്കും നിങ്ങൾക്ക് 20 ദിവസം മാത്രമേ യോഗ്യതയുള്ളെന്ന്. പിന്നെ എവിടെ ജോലിക്ക് പോയാലും വേറെ വാദമൊന്നും വേണ്ട, തിരികെക്കയറ്റലും നടക്കില്ല. സാക്ഷാൽ പിണറായി വിജയൻ വിചാരിച്ചാൽ പോലും യൂണിവേഴ്സിറ്റികളിൽ ജോലി കിട്ടില്ല. കോടതി വിധി നിങ്ങൾക്കെതിരെയാണ്, അത് നിങ്ങളുടെ എല്ലാ നിയമനങ്ങളിലും ബാധകമാകും. ഇപ്പോൾ പിൻവലിക്കുകയാണെങ്കിൽ നിങ്ങൾ പഠിച്ച ആ 4, 3, 7 മലയാളത്തിന്റെ പശ്ചാത്തലത്തിൽ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിലോ മലയാള മിഷനിലോ ഒക്കെ നല്ല ചിക്കിലി വാങ്ങുന്ന ജോലി കിട്ടും. നാണക്കേട് ഒഴിവാക്കാൻ ആത്മാഭിമാനം അല്പമെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ശ്രീമതി പ്രിയ വർഗീസ് ദയവായി തോൽവി സംബന്ധിച്ച് പിൻവാങ്ങുക, അല്ലെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് കൊടിയ അപമാനമായിരിക്കും.